അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഹുദൈബിയ സംഭവം, അതാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സ്വഹാബത്തും കൂടി ഉംറ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുകയും അങ്ങനെ ഹുദൈബിയ എന്ന സ്ഥലത്ത് തങ്ങി നിൽക്കുകയുമാണ്. മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമുണ്ട്. ഖുറൈശികളിൽ നിന്നും വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ മക്കയിൽ അവർ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നും കിംവദന്തി പരക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരോട് താങ്കൾക്ക് വേണമെങ്കിൽ ഉംറ നിർവഹിച്ചു പോകാം എന്ന് ഖുറൈശികൾ ആവശ്യപ്പെട്ടെങ്കിലും ബഹുമാനപ്പെട്ട നബി അവിടുന്ന് തവാഫ് ചെയ്യാതെ വർഷങ്ങളോളം നിൽക്കേണ്ടി വന്നാലും ഞാൻ തവാഫ് ചെയ്യുകയില്ല എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറയുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. 3 ദിവസം ഖുറൈശികൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ മക്കയിൽ തടഞ്ഞു നിർത്തി. 3 ദിവസം ബഹുമാനപ്പെട്ടവർ മക്കയിലാണ്. അദ്ദേഹത്തെ അവർ വധിച്ചു കളഞ്ഞെന്നും ചിലർ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ വിളിച്ചു പ്രത്യേകം പ്രതിജ്ഞ ചെയ്യിച്ചു. എല്ലാവരെയും വിളിച്ച് ഒരു പ്രതിജ്ഞ പുതുക്കി. ഒരു നിർണായകമായ ഘട്ടം വരികയാണല്ലോ. ഖുറൈശികളുമായി പോരാട്ടമുണ്ടായാൽ പിന്തിരിയുകയില്ലെന്നും വിജയം വരെ പൊരുതി മരിക്കുമെന്നുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകരം പിടിച്ചുകൊണ്ട് സ്വഹാബികൾ സത്യപ്രതിജ്ഞ ചെയ്തത്. നബിയുടെ കൈ പിടിച്ച് അവിടെ കൂടിയിരിക്കുന്ന ഓരോ സ്വഹാബികളും പ്രതിജ്ഞ ചെയ്തു, എന്ത് പ്രതിസന്ധി ഉണ്ടായാലും മരണം വരെ പോരാടാൻ തയ്യാറാണ്. ഇതാണ് ചരിത്ര പ്രസിദ്ധമായ ബൈഅത്തു റിദ്വാൻ. റിദ്വാൻ എന്ന് പറഞ്ഞാൽ തൃപ്തി, തൃപ്തിയുടെ പ്രതിജ്ഞ. സന്തുഷ്ടരായി, ഞങ്ങൾ നബിയോടുകൂടെ യുദ്ധത്തിന് തയ്യാറാണ്, എന്തു പ്രതിസന്ധി തരണം ചെയ്യാൻ തയ്യാറാണ് എന്നറിയിക്കുന്ന പ്രതിജ്ഞ. ഇതിനാണ് ബൈഅത്തു റിദ്വാൻ എന്ന് പറയുക. ഇതിൽ പങ്കെടുത്തവർ അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയവരാണെന്ന് പരിശുദ്ധ ഖുർആൻ പ്രസ്താവിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ അവർക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയവർ എന്ന് പ്രത്യേകം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്തശ്ശജറ എന്ന് വിശുദ്ധ ഖുർആനിൽ, ആ മരത്തിൻ്റെ ചുവട്ടിൽ വച്ച് നബിയെ താങ്കളോട് ബൈഅത്ത് ചെയ്യുന്ന ഹുദൈബിയയിലെ ആ വിശ്വാസികളായ ആളുകൾ, അള്ളാഹു അവരെ തൊട്ട് പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് സൂക്തത്തിൻ്റെ ആശയം. ഇതാണ് ബൈഅത്തു റിദ്വാൻ എന്ന പേരിന് അടിസ്ഥാനം. ലഖദ് റളിയ എന്ന് പറഞ്ഞല്ലോ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന്. ഹുദൈബിയയിലെ ഒരു ഇലന്ത മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചായിരുന്നു ഈ ബൈഅത്ത്. അതാണ് തഹ്ത ശജറ എന്ന് മരത്തിൻ്റെ ചുവട്ടിൽ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ആ മരത്തിനെ സംബന്ധിച്ചാണ്. ഇതിൽ പങ്കെടുത്ത ഒരാളും നരകത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അത്രക്ക് പ്രാധാന്യമുണ്ട്. കാരണം ഉംറ ഉദ്ദേശിച്ച് നിരായുധരായി വന്നിട്ടുള്ള ആളുകൾ, ഉംറ ചെയ്തു പോകാൻ വേണ്ടി വന്ന ആളുകളാണ്. അവർ ഒരു യുദ്ധത്തിലേക്ക് നയിക്കപ്പെടുകയാണെങ്കിൽ മരണം വരെ പൊരുതും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്, മുമ്പിലൊന്നും തന്നെ കാണാതെ. അപ്പോൾ ആ നിർണായക സമയത്ത് അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യുകയും നബിയോട് കൂടെ ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്നതിന് പ്രത്യേക മഹത്വമുണ്ട്. അതുതന്നെയാണ് കാണിക്കുന്നത്. ഹാജറുള്ള എല്ലാവരുടെയും ബൈഅത്തിന് ശേഷം, അവിടെ കൂടിയ എല്ലാവരുടെയും ബൈഅത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വലത്തുകരം ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. നബി അവിടുത്തെ വലതു കൈ ഉയർത്തി എന്നിട്ട് പറഞ്ഞു, ഇത് ഉസ്മാനിനെ തൊട്ടാണ്, അദ്ദേഹം അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആവശ്യത്തിന് പോയതാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ തൊട്ട് ഞാൻ തന്നെ ബൈഅത്ത് ചെയ്യുന്നു. ഇത് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വലത്തുകൈയിനെ ഇടത്തുകൈയിൽ വെച്ച് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബൈഅത്ത് നടത്തി. ഓരോരുത്തർ വന്ന് നബിക്ക് കൈ കൊടുത്ത് ബൈഅത്ത് നടത്തുമ്പോൾ നബി തന്നെ വലത് കൈ ഉയർത്തിപ്പിടിച്ച് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബൈഅത്ത് സ്വന്തം പ്രഖ്യാപിച്ചുകൊണ്ട് നബിയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് ബൈഅത്ത് നടത്തി. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വധിക്കപ്പെട്ടെന്ന വാർത്ത ശരിയല്ലെന്നതിലേക്കുള്ള സൂചന കൂടിയായിരുന്നു നബിയുടെയും നടപടി. ഇത് കേട്ടപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ബൈഅത്തും കൂടി നബി എടുത്തത് കാണുമ്പോൾ കാണുന്നവർക്ക് മനസ്സിലാവും ബഹുമാനപ്പെട്ടവർ മരിച്ചിട്ടില്ല എന്ന്.
ബൈഅത്ത് കഴിഞ്ഞതോടെ ഖുറൈശികളോട് ജീവൻ മരണ പോരാട്ടത്തിനുള്ള വർദ്ധിത വീര്യത്തോടെയാണ് സ്വഹാബികൾ ഹുദൈബിയയിൽ നിലകൊള്ളുന്നത്. ബൈഅത്തും കൂടി കഴിഞ്ഞപ്പോൾ ഇനി എന്തു വന്നാലും നേരിടാം എന്ന ആ ഒരു വർദ്ധിച്ച മനോവീര്യം, വല്ലാത്തൊരു ധൈര്യത്തോടു കൂടിയാണ് അവർ നിൽക്കുന്നത്. ഖുറൈശികളുടെ ഭാഗത്തു നിന്ന് അതിനിടയിൽ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുവാനെത്തി. അവരെല്ലാം മടങ്ങിച്ചെന്ന് ഖുറൈശികളോട് സംസാരിച്ചത് സ്വഹാബത്തിൻ്റെ വിശ്വാസ ദൃഢതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യാനുള്ള അവരുടെ സന്നദ്ധതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അവരുടെ അതിരറ്റ ആദരവും സംബന്ധിച്ചായിരുന്നു. ഇവിടുന്ന് ചെല്ലുന്നവരൊക്കെ അതാണ് അവരോട് സൂചിപ്പിക്കുന്നത്. അവരിൽ പ്രമുഖനായ ഉർവത്ത് ബിൻ മസ്ഊദ്, അദ്ദേഹം പിന്നീട് വിശ്വസിച്ച സ്വഹാബിയാണ്, തിരുസന്നിധിയിൽ നിന്ന് മടങ്ങിച്ചെന്ന് ഖുറൈശികളോട് പറഞ്ഞത് ഇങ്ങനെ: എൻ്റെ ജനങ്ങളെ, ഞാൻ നിരവധി രാജ സദസ്സുകളിൽ പ്രതിനിധിയായി ചെന്നിട്ടുണ്ട്. കിസ്ര, കൈസർ, നജാഷി തുടങ്ങിയ ചക്രവർത്തിമാരുടെ ദർബാറുകളിൽ ഔദ്യോഗിക ബഹുമതികളോടെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. പേർഷ്യയുടെയും റോമിൻ്റെയും അതുപോലെ എത്യോപ്യയുടെയും ഒക്കെ ഹബിഷയിലെയൊക്കെ വലിയ രാജാക്കന്മാരുടെ സദസ്സുകളിൽ ഞാൻ ചെന്നിട്ടുണ്ട്. എന്നാൽ അവരുടെ അനുയായികൾ രാജാവിനെ ബഹുമാനിക്കുന്നത് പോലെയല്ല മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനെ ആദരിക്കുന്നത്. അള്ളാഹുവാണ മുഹമ്മദ് കാർക്കിച്ചു തുപ്പിയാൽ അത് അവരിൽ ഒരാളുടെ കയ്യിലേ വീഴും. ബഹുമാനപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹുദൈബിയയിൽ കാണുന്ന രംഗമാണ് അദ്ദേഹം പറയുന്നത്. അവിടുന്ന് തുപ്പുകയാണെങ്കിൽ ആ തുപ്പൽ സ്വന്തം കയ്യിലേക്ക് വാങ്ങി അത് ശരീരത്തിൽ പുരട്ടി കിട്ടാത്തവർ കിട്ടിയവരുടെ കൈ പിടിച്ചുകൊണ്ട് അത് ശരീരത്തിൽ വെക്കുക. അത്രയ്ക്ക് സുഗന്ധപൂരിതമായിരിക്കും അവിടുത്തെ ഉമിനീര്, ഷറഫാക്കപ്പെട്ട ഉമിനീരാണ്. നമ്മുടെ ഉമിനീര് പോലെ ദുർഗന്ധമുള്ളതോ അല്ലെങ്കിൽ വൃത്തിഹീനമായതോ അല്ല, മറിച്ച് ഏറ്റവും വലിയ സുഗന്ധമായിരിക്കും അവിടുത്തെ ഉമിനീര്. അപ്പോൾ അതുകൊണ്ടത് കയ്യിലാണ് അവരെടുക്കുന്നത്. നിലത്ത് വീഴാൻ അവരനുവദിക്കുകയില്ല. കയ്യിൽ ലഭിച്ചയാൾ അത് തൻ്റെ മുഖത്തും ശരീരത്തും ആസകലം വാരിത്തേക്കും. മുഹമ്മദ് വല്ലതും നിർദ്ദേശിച്ചു തീരും മുമ്പ് അവരത് നടപ്പാക്കും. ഒരു കാര്യം പറഞ്ഞാൽ പറയുന്നതിന് മുമ്പ് അത് ചെയ്തിരിക്കും. അത്രയ്ക്ക് അനുസരണം. മുഹമ്മദ് വുളുവെടുത്താൽ ശേഷിപ്പുള്ള വെള്ളത്തിനു വേണ്ടി അവർ പൊരുതി മത്സരിക്കും. ശേഷിപ്പുള്ള വെള്ളം കിട്ടാൻ വേണ്ടി അവർ ഒരു പൊരുതൽ തന്നെ നടത്തും. അത്രയ്ക്ക് ആ വെള്ളം ലഭിക്കുന്നത് നബിയോടുള്ള ആദരവ് അവർ പ്രകടിപ്പിക്കും. മുഹമ്മദ് സംസാരിച്ച് തുടങ്ങിയാൽ ആദരപൂർവം അവർ നിശബ്ദരാകും. ആയിരത്തോളം പേരുണ്ടെങ്കിലും എല്ലാവരും നിശബ്ദരായി നിൽക്കും. ബഹുമാനം കൊണ്ട് മുഹമ്മദിൻ്റെ മുഖത്ത് അവർ ദൃഷ്ടിയുറപ്പിച്ചു നോക്കുന്നു പോലുമില്ല. നബിയോട് നേരെ മുഖത്തോട് മുഖം, കണ്ണോട് കണ്ണ് നോക്കി സംസാരിക്കുന്നു പോലുമില്ല. അത്രയ്ക്ക് ബഹുമാനമാണ് അവർക്ക്. മുഹമ്മദാകട്ടെ ഒരു രാജാവുമല്ല, അവരിൽ ഒരാൾ മാത്രം. നബി അവരിൽ ഒരാൾ മാത്രമായി നിൽക്കേ, ഞാൻ കണ്ടതുപോലെ വലിയ വലിയ കൊട്ടാരങ്ങളിൽ രാജാക്കന്മാരെ പോലെ സിംഹാസനത്തിലല്ല, കൂട്ടത്തിൽ ഒരാളായി തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും കൊട്ടാരങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളതിനേക്കാൾ വലിയ ആദരവും സമർപ്പണവുമാണ് മുഹമ്മദിൻ്റെ അനുയായികളിൽ ഞാൻ കണ്ടത്. അവർ ഉംറ മാത്രം ഉദ്ദേശിച്ചാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കഅബയിലേക്കുള്ള ബലിമൃഗങ്ങളെ ആദരിച്ചു നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു. മുഹമ്മദ് മുന്നോട്ട് വെക്കുന്ന കാര്യം അംഗീകരിക്കുന്നതാണ് നമുക്ക് നല്ലത്, ഇല്ലെങ്കിൽ വൻ വിപത്ത് വന്നെത്തുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ അഭിപ്രായം പക്ഷേ ഖുറൈശികൾ സ്വീകരിച്ചില്ല. തുടർന്ന് അദ്ദേഹവും അനുയായികളും ത്വായിഫിലേക്ക് തിരിച്ചുപോയി. ഖുറൈശികളുടെ ഭാഗത്തു നിന്ന് പിന്നീട് വന്നവരുടെ എല്ലാം അഭിപ്രായം ഇതുതന്നെയായിരുന്നു. ഇതെല്ലാം ഖുറൈശികൾ നിരാകരിച്ചെങ്കിലും അവരുടെ പാളയത്തിൽ വിള്ളലുണ്ടാവുകയും അവർ പരസ്പരം പോരടിക്കുമെന്നാവുകയും ചെയ്തപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സന്ധിയാകാമെന്ന തീരുമാനത്തിലെത്തി. ഖുറൈശി പ്രമുഖരൊക്കെ പലപ്പോഴും സന്ധി വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നുവെങ്കിലും അണികൾക്കിടയിൽ വൻ ഭിന്നതയുണ്ടായി. അവർ പരസ്പരം തന്നെ തമ്മിൽ തല്ലുമെന്ന സ്ഥിതി സംജാതമായപ്പോൾ ഇനി നബിയോട് സംസാരിച്ച് ഒരു സന്ധിയിലെത്തുന്നതാണ് നല്ലത് എന്ന് ഖുറൈശികളും തീരുമാനിച്ചു. ഇതിനായി അവർ സുഹൈൽ ഇബ്ൻ അംറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വിട്ടു. ഇക്കൊല്ലം എന്തായാലും മുഹമ്മദും അനുയായികളും മക്കയിൽ പ്രവേശിക്കാതെ തിരിച്ചു പോകണമെന്ന് വ്യവസ്ഥ കരാറിലുണ്ടാകണമെന്ന് അവർ സുഹൈലിനോട് നിർബന്ധപൂർവം ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം അറബ് സമൂഹത്തിൽ നമുക്കൊരു കുറച്ചിലാണെന്ന് അവർ ആണയിട്ടു പറഞ്ഞു. പ്രവാചക സദസ്സിലേക്ക് ആഗതനാകുന്ന സുഹൈലിനെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു,
അപ്പോൾ ഈ സന്ദേശവുമായി ഒരു കരാർ എഴുതാൻ വേണ്ടി സുഹൈലാണ് ഹുദൈബിയയിൽ നബിയുടെ സദസ്സിലേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ തന്നെ നബി പറഞ്ഞു, സുഹൈലാണ് വരുന്നത്, ഇനി കാര്യം എളുപ്പമാകും, കുറൈശികൾ സന്ധിയാകാമെന്ന് തീരുമാനിച്ചിരിക്കും. സുഹൈൽ എന്ന് പറഞ്ഞാൽ തന്നെ എളുപ്പം എന്ന അർത്ഥമാണ് അതിനുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നബി അങ്ങനെ പറഞ്ഞത്, വരുന്നത് സുഹൈൽ ആണല്ലോ, അപ്പോൾ കാര്യം എളുപ്പമായിരിക്കും എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിപ്രായപ്പെട്ടതുപോലെ സന്ധി സംഭാഷണത്തിന് തന്നെയായിരുന്നു സുഹൈലിൻ്റെ ആഗമനം. ഈ വർഷം തവാഫിനെന്തായാലും സമ്മതിക്കുകയില്ലെന്നും അടുത്ത വർഷം ആകാമെന്നും അദ്ദേഹം തീർത്തു പറഞ്ഞു. എന്തുകൊണ്ട് സമ്മതിച്ചുകൂടാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. ഞങ്ങളെ ബലമായി കീഴ്പ്പെടുത്തി മുഹമ്മദും സംഘവും മക്കയിൽ പ്രവേശിച്ചുവെന്ന് അറബ് സമൂഹം പറയാനിടവന്നുകൂടാ, അള്ളാഹുവാണേ അതിനു സമ്മതിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൊല്ലം നിങ്ങൾ മടങ്ങിയേ പറ്റൂ എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മുട്ടുകുത്തിയപ്പോൾ പ്രഖ്യാപിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ശാഠ്യത്തിന് വഴങ്ങിക്കൊടുത്തു. നബിയുടെ ഒട്ടകം മുട്ടുകുത്തിയപ്പോൾ നബി പറഞ്ഞിരുന്നല്ലോ, എന്തു തീർപ്പുണ്ടായാലും ഞാനത് അംഗീകരിക്കുമെന്ന്. ആ വാക്യത്തിൻ്റെ പുലർച്ചയെന്നോണം അവരുടെ ശാഠ്യം നബി അംഗീകരിച്ചു കൊടുത്തു. ഹുദൈബിയയിൽ നിന്ന് തിരിച്ചു പോകണമെന്നും അടുത്ത വർഷം മക്കയിലേക്ക് വരാമെന്നും 3 ദിവസം അവർക്ക് വേണ്ടി മക്ക ഒഴിഞ്ഞു കൊടുക്കാമെന്നും വാളുകൾ സഞ്ചിയിൽ നിക്ഷേപിച്ച് വേണം മക്കയിൽ പ്രവേശിക്കാനെന്നും കരാറിൽ വ്യവസ്ഥ ചെയ്തു. തമ്മിൽ കരാറുണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ അടുത്ത കൊല്ലം വരാം, 3 ദിവസം മക്കയ്ക്കാർക്കൊക്കെ പുറത്തേക്ക് പോകും, ആ ദിവസങ്ങളിൽ നബിക്കും കൂട്ടർക്കും ഒന്ന് തവാഫൊക്കെ ചെയ്ത് മടങ്ങിപ്പോകാം, പക്ഷേ വാളുകൾ കയ്യിൽ പിടിക്കാൻ പാടില്ല, സഞ്ചിയിലിടണം, ഉറയിലിടണം എന്ന് പറഞ്ഞു. 10 വർഷം ഇരു കക്ഷികൾക്കുമിടയിൽ യുദ്ധമുണ്ടാവുകയില്ലെന്നും പരസ്പരം അഭയം നൽകുമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു. പരസ്പരം അഭയം വേണം, 10 കൊല്ലക്കാലം യുദ്ധമില്ല, വെടിനിർത്തൽ കരാർ അല്ലേ, യുദ്ധമില്ലാത്ത അന്തരീക്ഷമായിരിക്കണം എന്ന് കരാർ ചെയ്തു. മക്കയിൽ നിന്നും കരാറിന് ശേഷം മദീനയിലേക്ക് വരുന്നവരെ അവർ മുസ്ലിമീങ്ങളാണെങ്കിലും തിരിച്ചയക്കണമെന്നും വ്യവസ്ഥ ചെയ്തു. ആ സമയത്തൊക്കെ മക്കയിൽ നിന്നും വിശ്വസിക്കുന്നവർ അവരുടെ പീഡനം സഹിക്കവയ്യാതെ മെല്ലെ രക്ഷപ്പെട്ട് മദീനയിലേക്ക് ഹിജറ പോയിക്കൊണ്ടേയിരിക്കുന്ന സന്ദർഭമാണ്. പക്ഷേ ഈ കരാറിൽ എഴുതി ഇനി ആരെങ്കിലും മക്കയിൽ നിന്ന് വന്നാൽ തിരിച്ചയക്കും, മദീനയിലേക്ക് വന്നാൽ തിരിച്ചയക്കും. എല്ലാം കൂടി പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു കരാറിലെ വ്യവസ്ഥകൾ. മക്കയിൽ നിന്ന് ആര് മദീനയിൽ വന്നാലും തിരിച്ച് മക്കയിലേക്ക് വിടണം. അതേസമയം മക്കയിലേക്ക് ആരെങ്കിലും വന്നാൽ അയാളെ മദീനയിലേക്ക് വിടാൻ നിയമമില്ല. ഇങ്ങനെ ബാഹ്യമായി നോക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് അതിൽ നഷ്ടങ്ങളാണ് ഉള്ളത്, സഹിക്കാൻ പറ്റാത്ത സ്ഥിതി. പക്ഷെ അള്ളാഹുവിന് ഭാവി അറിയാം. ഇനി എന്താണ് സംഭവിച്ചത്, ഈ കരാറിൻ്റെ പുറത്തുണ്ടായ ലാഭങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നാം പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാഹ്യമായിട്ട് നഷ്ടങ്ങളുള്ള ഒരു കരാറാണ് അവിടെ ചെയ്തത്. വ്യവസ്ഥകൾ പരസ്പരം സമ്മതിച്ചു കരാർ രേഖപ്പെടുത്തുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്ക് മാറ്റി ബിസ്മിക്കല്ലാഹുമ എന്നാക്കുവാനും മുഹമ്മദ് റസൂലുള്ള എന്നതിന് പകരം മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നെഴുതുവാനും സുഹൈൽ ശഠിച്ചപ്പോൾ മുസ്ലിമീങ്ങളിൽ അമർഷം പതഞ്ഞു പൊങ്ങുന്നുണ്ടായിരുന്നു. കരാറിൻ്റെ മേലെ കരാർ പത്രത്തിൻ്റെ മുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതിയപ്പോൾ റഹ്മാനായ അല്ലേ, അതാരാ, റഹീമായ അല്ല, അതും ഞങ്ങൾക്കറിഞ്ഞൂടാ, ഞങ്ങൾക്ക് യമനത്തു റഹ്മാനെ മാത്രമേ അറിയുള്ളൂ, ഒരാളെ പേരാ, അതിനെ അയാളെ അറിയുകയുള്ളൂ, ഞങ്ങൾക്ക് അള്ളാഹു റഹ്മാനാണെന്നൊന്നും അറിയുകയില്ല, അതുകൊണ്ട് ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതിയാൽ മതി എന്ന് അയാൾ ശഠിച്ചു. അങ്ങനെ അതുമാത്രമാണ് ആ കരാറിൽ എഴുതിയത്. മാത്രമല്ല മുഹമ്മദ് റസൂലുള്ള കരാർ ചെയ്യുന്ന വ്യക്തികളെ എഴുതണമല്ലോ, ബഹുമാനപ്പെട്ട നബിയും സുഹൈലുമാണ് കരാറിൽ ഏർപ്പെടുന്നത്. അപ്പോൾ നബിയുടെ പേരെഴുതിയപ്പോൾ റസൂലുള്ള എന്നെഴുതിയപ്പോൾ അത് മായ്ക്കാൻ വേണ്ടി ആ സുഹൈൽ ശഠിക്കുകയുണ്ടായി. അതിനും വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതി. മാത്രമല്ല ചരിത്രത്തിൽ കാണാം, നബിക്ക് എഴുത്തറിയാത്തതിനാൽ അലി റളിയല്ലാഹു തആല അൻഹു എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തോടത് റസൂലുള്ള എന്ന് മായ്ക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അതെനിക്ക് മായ്ക്കാൻ കഴിയുകയില്ല എന്ന് പറയുകയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ സമയത്ത് പ്രത്യേകമായി ഒരു നിമിഷത്തേക്ക് എഴുത്തിൻ്റെ കഴിവ് നൽകപ്പെടുകയും അവിടുന്ന് തന്നെ സ്വന്തം കരങ്ങൾ കൊണ്ടത് മായ്ച്ച് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതുകയും ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം മറിച്ചായിരുന്നു. ഈ സമാധാന കരാർ വരാനിരിക്കുന്ന മക്കാ വിജയത്തിലേക്കുള്ള മുന്നോടിയായാണ് അള്ളാഹു നിശ്ചയിച്ചത്. അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. ഈ കരാറിലൂടെ പ്രത്യക്ഷത്തിൽ കുറൈശികൾക്ക് നേട്ടവും മുസ്ലിമുകൾക്ക് നഷ്ടവുമാണെങ്കിലും സംഭവിച്ചത് ഈ ഒരു കരാറുകൊണ്ട് മക്ക തന്നെ ഒന്നാകെ മുസ്ലിമീങ്ങൾക്ക് കീഴ്പ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കുറൈശികൾക്ക് അവരുടെ രാജ്യം
നഷ്ടപ്പെടുകയാണുണ്ടായത്. അത് ആ കഥ അതിൻ്റെ പിറകിൽ നമുക്ക് വായിക്കാം. കരാറിൽ ഒപ്പുവെച്ചു രേഖ കൈമാറി സുഹേൽ സ്ഥലം വിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ബലിമൃഗങ്ങളെ അറുക്കാൻ എഴുന്നേറ്റു. 70 ഒട്ടകങ്ങളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് അറുത്തത്. ഖുസാഅ ഗോത്രക്കാരനായ ഖിറാഷിനെ വിളിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി കളയിക്കുകയും ആ മുടി ഒരു വൃക്ഷത്തിന്മേൽ എറിയുകയും ചെയ്തു. ബലിയെറുത്ത് തല മുണ്ഡനം ചെയ്ത് ഇഹ്റാമിലാണല്ലോ അവർ, ഇഹ്റാമിൽ നിന്ന് ഒഴിവാകണമല്ലോ, അതിനുവേണ്ടി മുടി മുറിച്ചു മാറ്റി. ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുടികൾ എടുത്ത് വിഹിതം വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയെടുത്ത് ആളുകൾ പങ്കിട്ടെടുത്തു. അതിൽ ഉമ്മു അമാറ റളിയല്ലാഹു തആല അൻഹക്ക് ലഭിച്ചിരുന്ന തിരുമുടികൾ കഴുകിയ വെള്ളം അവർ രോഗികളെ കുടിപ്പിക്കുകയും രോഗികൾ സുഖം പ്രാപിക്കുകയും ചെയ്തിരുന്നു. നബിയുടെ തിരുമുടിയുടെ ബറക്കത്താണത്, തിരുകേശത്തിൻ്റെ ബറക്കത്താണ്. അവിടുന്ന് ആ മുടികൾ കിട്ടിയവരിൽ ബഹുമാനപ്പെട്ട ഉമ്മു അമാറ ബീവി എന്തു ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. രോഗികൾക്കൊക്കെ ആ തിരുമുടി മുക്കിയ വെള്ളം കൊടുത്താൽ ആ രോഗം സുഖപ്പെടുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലി അറുത്ത് മുടി കളഞ്ഞത് കണ്ടപ്പോൾ സഹാബത്തും അങ്ങനെ ചെയ്തു. അങ്ങനെ ആ വർഷം ഉംറ നിർവഹിക്കാനാവാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഹുദൈബിയയിൽ നിന്ന് മദീനയിലേക്ക് തിരിച്ചു പോന്നു. ഉംറയ്ക്ക് ചെല്ലുമ്പോൾ ഉപരോധം ഏർപ്പെടുകയും അങ്ങനെ മക്കയിൽ ചെന്ന് തവാഫ് ചെയ്ത് പിന്നെ ഇഹ്റാം എന്ന് ഒഴിവാകാൻ സാധിക്കാതെ വരികയും ചെയ്താൽ എന്തു ചെയ്യണം എന്ന് നിയമമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വെച്ചുകൊണ്ട് നബി പിന്നെ തഹല്ലുലായി അവിടെ നിന്ന് മടങ്ങിപ്പോയി. 10 ചില്ലാനം ദിവസങ്ങളാണ് അവർ ഹുദൈബിയയിൽ കഴിഞ്ഞുകൂടിയത്. നിർഭയരായി മക്കയിൽ പ്രവേശിച്ചു ഉംറ നിർവഹിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നം കണ്ടത് മദീനയിൽ നിന്ന് പുറപ്പെടും മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ അറിയിച്ചിരുന്നു. നിർഭയരായ ഉംറ നിർവഹിക്കുന്ന ഒരു രംഗം നബി സഹാബത്തിനെ അറിയിച്ചു. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഉംറ ചെയ്യാനാവാതെ തിരിച്ചു നാട്ടിലേക്ക് പോവുകയാണ്. അത് ഇത്തവണ തന്നെയാകുമെന്ന് നിസ്സംശയം ഉറപ്പിച്ചിരുന്ന സഹാബ തങ്ങളുടെ പ്രതീക്ഷ നടക്കാത്ത പ്രയാസത്തോടെയാണ് തിരിച്ചു പോരുന്നത്. ഈ തവണയാകുമെന്നാണ് അവർ വിചാരിച്ചത്, പക്ഷേ അത് ഇത്തവണയല്ല. അതുകൊണ്ട് അവർക്കൊരു നിരാശയുണ്ട്. ഖുറാവുൽ ഗമീം എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ഇന്ന ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന ആയത്തുകൾ അവതരിപ്പിച്ചുകൊണ്ട് മക്കയുടെ ഫത്ഹ് അഥവാ വിജയം ഇതാ ആസന്നമായെന്നറിയിച്ച് അള്ളാഹു അവരെ സമാധാനിപ്പിച്ചു. താങ്കൾക്ക് നാം ഇതാ മക്കയുടെ വിജയം, ആസന്നമായ വിജയം നൽകുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ആയത്താണ്. ആ ആയത്തിലൂടെ അള്ളാഹു അവരെ സമാധാനിപ്പിച്ചു. അടുത്തു തന്നെ മറ്റൊരു വിജയവും ധാരാളം ഗനീമത്ത് സ്വത്തുക്കളും ലഭിക്കുമെന്ന സന്തോഷ വാർത്തയും ഈ ആയത്തുകളിലുണ്ടായിരുന്നു. തൊട്ടടുത്തു തന്നെ മക്കയുടെ മഹാവിജയത്തിന് മുമ്പായി വേറൊരു വിജയവും ധാരാളം ഗനീമത്തുകൾ ലഭിക്കും. അതുകൊണ്ട് ഈ ഒരു ചെറിയ കഷ്ടനഷ്ടങ്ങൾ എല്ലാവരും സഹിച്ച് സമാധാനപ്പെടുക എന്ന ഒരു സന്ദേശമാണ് ആയത്തുകളിലൂടെ നൽകപ്പെട്ടത്. ഖൈബർ വിജയമാണ് ഇതെന്ന് പ്രബല പണ്ഡിത വീക്ഷണം. അപ്പോൾ മക്ക വിജയത്തിന് മുമ്പുണ്ടാകാൻ പോകുന്ന ആ വിജയം ഖൈബറാണെന്ന് പറയുന്നുണ്ട്. അതാണ് ഇനി മദീനയിൽ തിരിച്ചു വന്നിട്ടുണ്ടാകുന്നത്. ഖൈബർ യുദ്ധമാണ് യഹൂദികളുമായിട്ടുള്ള. അതിൻ്റെ ആവേശകരമായ ചരിത്രം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞു തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.